അവിവേകമാണെങ്കിൽ ഫാദർ ക്ഷമിക്കണം. ഫാദർ ഒരു വർഗീയവാദിയാണ്. ഹിന്ദുവായ ഞാനൊരു കരപ്പറ്റി പോകുന്നില്ല. ഫാദറിന് കണ്ണടിയുണ്ടല്ലേ. ഈ ലോകത്ത് ഒരു വർഗമേ ഉള്ളൂ, മനുഷ്യവർഗം. എങ്കിൽ പിന്നെ കമ്മീഷണറോട് എന്റെ കാര്യം പറയാമായിരുന്നല്ലോ. കേസ് അന്വേഷിക്കാൻ വരുമ്പോഴാണോ പോലീസ് ആളെടുക്കാൻ പറയുന്നത്? ഇങ്ങനെ നേരവും കാലം നോക്കിണ്ടിരുന്ന എന്റെ ഗതി അധോഗതി. രാമദാസം വലിയ തിടുക്കക്കാരനാ, എല്ലാത്തിനും ഒരു ക്ഷമയൊക്കെ വേണ്ട കുഞ്ഞെ. മുട്ടുവിൻ തുറക്കപ്പെടും എന്നല്ലേ ഫാദർ പ്രമാണം. ചുമ്മാ മുട്ടി നോക്കണം. നേരെ ഒരുപാടായി താമസിച്ചെന്ന മോലാളി വാറെടുക്കണം. ഞാൻ പോട്ടെ ഫാദർ. ആ നില്ല നില്ല, തനിക്കൊരു വിചാരമുണ്ട്. ഞാനൊരു മണ്ടനാണെന്ന്. ഈ പാലത്തിന്റെ അടിയിൽ കൂടെ ഒരുപാട് വെള്ളം ഒഴുകിയതാ കേട്ടോ. ചെല്ല് ചെല്ല്. സെമിത്തേരിയിലെ ശോകമുഖമായ അന്തരീക്ഷമായി പോയി. ഭാവിയിലെ പോലീസ് ഉദ്യോഗസ്ഥന്റെ മുഖത്ത് നോക്കിയല്ലേ ഷട്ടപ്പ് പറഞ്ഞത് എന്നോർത്തോളൂ. ഭാവിയിലെ ആര്? പോലീസ് ഉദ്യോഗസ്ഥൻ കേസായി തന്നെ. അതേ കുറഞ്ഞാൽ എനിക്ക് താല്പര്യമില്ല. അയ്യടാ നല്ല ചേലായിരിക്കും. എന്തൊരു നീളവും വണ്ണോ. എസ് ഐ കൊള്ളാം. അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഒരു ദിവസം കാത്തിട്ടുണ്ടെന്ന് നിന്നെ അറസ്റ്റ് ചെയ്യും. എന്നെ അറസ്റ്റ് ചെയ്യാനാണോ എസ് ഐ ആവുന്നത്? അത് വേണ്ടല്ലോ. ശോഭയെ പണ്ടേ അറസ്റ്റ് ചെയ്ത് ഈ ലോക്കപ്പിലാക്കിയതല്ലേ. തൊപ്പി കിട്ടിയ അന്ന് തന്നെ ഞാൻ നാട്ടിലൊന്ന് പോകും. എന്നെ ഏഴാം കുലിയായി കരുതുന്ന എന്റെ അച്ഛനെ ഒന്ന് വിരട്ടണം. പിന്നെ ആ സൂര്യ ടെക്സ്റ്റൈൽസ് ഉടമ നാരായണപിള്ള, അയാളെ ഞാൻ സ്റ്റേഷനിലിട്ട് ഊരിട്ടി കൊല്ലും. ജോലി തന്നതിനുള്ള നന്ദിയായിരിക്കും. പിന്നെ മഹാഭാരതം പോലെ കണക്കെഴുതുന്നതിന് 400 ഉലുവയാ തരുന്നത്. അപ്പൊ എസ് ഐ ചെയ്യാൻ ജോലി എത്രയുണ്ട്? ആ പിന്നെ കുറെ നാളായിട്ട് കമ്മീഷൻ തന്നെ കുരങ്ങെളിപ്പിക്കാം. നിവർത്തിയില്ലെങ്കിൽ ഞാൻ അയാളെയും തട്ടും. ഈ കാക്കി കുപ്പായ എന്ന് പറഞ്ഞാ എനിക്കൊരു തരം ഭ്രാന്താ ശോഭ. എന്റെ ചേട്ടന് പോലീസുകാര് ഇഷ്ടയല്ല. അത് നിന്റെ ചേട്ടൻ നല്ല മോഷണ കേസിലും പെട്ട് പോലീസുകാരെ നല്ല പട കിട്ടിയിരിക്കും. എന്റെ ചേട്ടന് ദാസേണ്ണ പോലെ അത്രയും ഗതികേടൊന്നും ഇല്ല. നല്ല അന്തസ്സുള്ളൊരു ജോലിയുണ്ട്. അത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ആളെ കണ്ടാ പറയാം അന്തസ്സുണ്ടോ ഇല്ലയോ എന്ന്. എന്താ അത്ര ചിരിക്കാനുള്ളത്? ഞാൻ ശോഭയും തമ്മിൽ പ്രേമം തന്നെ. തടസ്സപ്പെടുത്താൻ ഇറങ്ങിക്കൊള്ളു. ചെല്ലു ചെല്ലു. ജീവിതം മുഴുവൻ ടൈപ്പടിച്ച് തുടങ്ങി. വൈകിട്ട് ഫോൺ ചെയ്യണേ.